നമസ്കാരം. ആൻസൻ കുറുമ്പതിരുത്ത്. ലോകത്തിലെ ഏറ്റവും നല്ല പൗരസ്ത്യ പർവ്വതാനികൾ മിക്കവയും നിർമ്മിക്കുന്നത് പശ്ചിമേഷ്യയിലെയും ഇന്ത്യയിലെയും ചൈനയിലെയും ചെറു ഗ്രാമങ്ങളിലാണ് എന്ന് പറയപ്പെടുന്നു. ഒരു പ്രധാന നെയ്ത്തുകാരന്റെ നിരീക്ഷണത്തിൽ പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന സംഘം കൈകൊണ്ട് നെയ്യുന്നവയാണ് ഇവ. അവർ ആ പർവ്വതാനിയുടെ അടിഭാഗത്തു നിന്നാണ് ജോലി തുടങ്ങുന്നത്. പലപ്പോഴും ഒരു നെയ്ത്തുകാരൻ അബദ്ധവശാൽ ആ അലങ്കാരത്തിന് യോജിക്കാത്ത ഒരു നിറം ഉപയോഗിച്ചേക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ ആ തെറ്റ് തിരുത്തുന്നതിനായി ഇതുവരെ ചെയ്ത അലങ്കാര പണികൾ അഴിച്ചു പണിയുന്നതിന് പകരം ആ തെറ്റിനെ ആ പർവ്വതാനിയുടെ ഭംഗി ഒട്ടും ചോരാത്ത വണ്ണം പ്രധാന നെയ്ത്തുകാരൻ അതിന്റെ അലങ്കാര ശ്രേണിയിലേക്ക് ഇണക്കി ചേർക്കുന്നു. നാം ജീവിതം നെയ്യുമ്പോൾ അപ്രതീക്ഷിതങ്ങളായ പ്രതിസന്ധികളും തെറ്റുകളും പ്രതിബന്ധങ്ങളും ഒക്കെ നേരിടുവാൻ സാധ്യതയുണ്ട്. അവയെ ഉൾക്കൊള്ളുവാനും അവ നമ്മുടെ ജീവിതത്തിന്റെ ബൃഹത് രൂപരേഖയിലേക്ക് നമുക്കനുകൂലമായ രീതിയിൽ ഇഴനെയ്ത് ചേർക്കുവാനും നമുക്ക് ശീലിക്കാൻ സാധിക്കണം. മിക്കവാറും എല്ലാ ക്ലേശങ്ങളിലും ഒരു നന്മ അടങ്ങിയിട്ടുണ്ട്. സ്വപ്നങ്ങളുമായിട്ടുള്ള യാത്രയില് ഇഴനെയ്ത് ചേർക്കുവാനായിട്ട് നന്മയുടെ നിറങ്ങൾ ഉണ്ടാകട്ടെ. ഒരു മഴവില്ലഴക് പോലെ ജീവിതം മറ്റുള്ളവർക്ക് കാണുവാൻ സാധിക്കട്ടെ. അവിടെ നാം തുന്നിച്ചേർത്തവയിൽ നാം നേരിട്ട പ്രതിസന്ധികളിൽ നിന്നും ഉടലെടുത്ത കരുത്തുണ്ടാകും. നാം വീണുപോയ ചില തെറ്റിന്റെ സാഹചര്യങ്ങളുണ്ടാകും. അതിൽ നിന്ന് പഠിച്ച പാഠങ്ങളുണ്ടാകും. എല്ലാം കൂടിച്ചേരുന്നതാണ് ജീവിതം. ആ കൂടിച്ചേരലിൽ സൗന്ദര്യമുണ്ടാകട്ടെ. ജീവിതം ഒരു മഴവില്ല് പോലെ സൗന്ദര്യമുള്ളതാകട്ടെ. നേരുന്നു ശുഭദിനം.